மகனியா தயாமூர்த்திர் மகா சாம்ராஜ்யசாலினி ஆத்மவித்யா மகாவித்யா ஸ்ரீ வித்யா காமசேவிதா. மகனியா பூஜ்யத்வாத் மகனியா, சர்வராலம் பூஜிக்கப்படுகையால் அவள் மகனியையான. 679 நாமம் பாஷ்யத்திலே விஷ்ணு சஹஸ்ரநாமத்திலே ஸ்தவ்ய என்னும், 873 நாமபாஷ்யத்திலே அர்ஹ என்னும் பரையப்படனவளான மகனிய. மகாபூஜ்ய என் நாமம் கூடி இவட சேர்ந்து அர்த்தம் காணண்டதான். தயாமூர்த்தி தயவமூர்த்தி ஸ்வரூபம் யஸ்ய, தயையுட மூர்த்திமத் ஸ்வரூபம் கருணாரச சாகர அவ்யாஜ கருணாமூர்த்தி சாந்திர கருணா என்னி நாமங்கள் கூட சேர்த்து வேணும் தயாமூர்த்தி என் நாமத்தை அறியா. தியானஸ்லோகத்திலே கருணாதரங்கிதாட்சி என்று நம்ம காணும். த்ரிசதியுடைய தியானஸ்லோகத்திலே அதிசய கருணாம் என்று காணும். த்ரிசதியில் 9 நாமம் கருணாமிருத சாகர என்னான. 151 நாமம் கடாட்சியந்தி கருணா. 153 நாமம் காருண்ய விக்கிரஹா. காருண்யம் தேவியுடைய ஒரு பிரதானமாய அட்ரிபியூட்டான. காருண்ய விக்கிரஹா என்னதின் சங்கராச்சாரிய பாஷ்யத்திலே தீனன்மாரில் பரிபால்யனா புத்தி மகத்தாய கருணையான, அது ஈஸ்வரனில் இருக்கணும். ஸ்ரீ ஸ்ரீதர வெங்கடேசர் அல்லது அய்யாவாள் என்று தமிழில் பரையும் அவர் எழுதிய தயாசதகம் காவியத்திலே பரமேஸ்வரன் தயா தேவீரூபமாய் அவதரிச்ச ஒரு கதையான பண்ணிட்டுள்ளது. அதிலே 11 ஸ்லோகத்திலே நானியோ மதஸ்தியகதி கோகதி கஸ்தவஸ்வம் சம்போதயேக பிசுனாமயி சஸ்வதஸ்தே சர்வஜ்ஞதா விததாதி தவ துர்லபம் மாம் சஜஸ்வ மா ஜனனி பூரபதே து நிஸ்வா. தயா என் பத்னிக்கு சபத்னியாய்ட்டு ஆரானிக்கிறது சர்வஜ்ஞத என் பத்னி. பரமேஸ்வரன் சபத்னிமே ஒன்று தயா ஒன்று சர்வஜ்ஞத, இது ரெண்டு ஒராளில் உண்டில் பூர்ணமாக பரமேஸ்வரத்து ஆயி. அங்கே உள்ள ஆ சிவன் சர்வஜ்ஞத மனுஷருடைய பிராணிகளுடைய எல்லாம் துஷ்கர்மங்களும் காணுண்டு சல்கர்மங்களும் காணுண்டு. அதுகொண்டு தயவ பூர்ணமாயிட்டுண்டாயால் போலும் ஸ்வஸ்வகர்மஃபலம் மாத்திரம் பகவான் தருணும். இதனால் அதுகொண்டான ஈ ரெண்டு குணங்களே பரஸ்பரம் மத்சரிக்கிற சபக்னிகளாய்ட்டு அவட உபேட்சிச்சிருக்கிறது. சர்வஜ்ஞத கொண்டான எல்லாவருடைய கர்மவும் இன்னதாணும் அவருக்கு இன்னென்ன கர்மபலம் வேணும் அறியுது. சர்வஜ்ஞத இல்லாண்ட அது அறி இல்ல. அதிண்ட கூட கருணையுண்டு. அப்ப ஆசியமுள்ளவருக்கு அதாவது கர்மத்தினுசரிச்சு அவரி கருண சொரியன் சாதிக்கும். மட்டவரிலும் கருண உண்டெகி போலும் பதுக்கே கொடுக்கூட ஸ்லோலி அங்கே ஆ ஒரு கருண. ஆ ஸ்ரீ பராசரபட்டன்வருட க்ஷமா ஷோடசி ஸ்தோத்திரத்தில் கருண அதுவா தயையுடைய மாஹாத்மியம் எடுத்து பரையுண்டு. வேதாந்த தேசிகருடைய தயாசதகம் ஸ்ரீ வெங்கடாச்சலபதியுடைய காருண்யத்தை குறிச்சுள்ளதான. அதிலே அதிகிருபணோபிஜந்து ரதிகம்யதயே பவதீம் அசிதில தர்மசேது பதவீம் ருஜிரமாஜிராத் அமித மகோர்மிஜாலம் அதிலங்கிய பவாம்புநிதீம் பவதி வ்ருஷாஜலேஷ பதவத்தன நித்யதனி கிருபண ஜனகல்பலதிகாம் கிருதாபராதஸ்ய விஷ்கிரியாமாத்யாம் வ்ருஷகிரிநாத தயே த்வாம் விதந்தி சம்சாரதாரிணீம் விபுதா என்று பரஞ்சிருக்கணும். நம்ம மோகிக்கின்றது ஆதம் தய உண்டாவா. காருண்யம் நம்மளில் உண்டாவட்டே, எல்லாவரிலும் காருண்யம் சொல்லியானுள்ள நல்ல புத்தி சத்புத்தி நம்மளில் உண்டாவட்டே. ரெண்டாமது நம்ம எந்தெங்கிலும் ஒன்று மோகிக்கணுங்கிறது அது சர்வஜ்ஞத மோகிச்சா மதி. இது ரெண்டும் காருண்யம் நம்மளில் ஜன்மனா உண்டு சர்வஜ்ஞதையும் உண்டு என்ன வச்சா பின்ன வேற ஒன்னே குறிச்சும் போதறியேண்ட ஆசியம் இல்ல. வேற ஒன்னே குறிச்சும் யாதொரு சிந்தையோ டென்ஷனோ ஆசியம் இல்ல. சுகமாய்ட்டு ஜீவச்சிருக்காம். காரணம் அதான் ஈஸ்வரத்வம் என்பது. இது ரெண்டும் ஒராளில் கண்டால் ஆ ஈஸ்வரத்வம் நம்ம ரெக்கக்னைஸ் செய்யன் நமக்கு சாதிச்சில்ல நம்மள ஜன்மம் வெறுதையான. விருதாவிலான நம்ம ஜன்மம். இது மனசிலக்கன் சாதிச்சில்ல. அங்கே எத்தையோ விருதா ஜன்மங்கள் நடந்து போகணும். அது காணுண்டு ஈஸ்வரன். அதான் நேரத்தை பண்ணது சர்வஜ்ஞத கொண்டு காணுண்டு ஆ ஜன்மங்களையும் காணுண்டு அவரிலும் காருண்யம். ஓ பாவம் இவருக்கு புத்தி இல்லல்லோ ஈஸ்வர என் ஈஸ்வரன் தான் தோணுண்டு அத்தே உள்ளு. மகாசாம்ராஜ்யசாலினி ചെറിയ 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 സാമ്രാജ്യങ്ങളുടെ അധിപയല്ല മഹാസാമ്രാജ്യം എന്ന് പറയുമ്പോൾ മഹാസാമ്രാജ്യത്വത്തിന്റെ അധിപയാണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്ന ഈ വലിയ യൂണിവേഴ്സ് മുഴുവനുള്ള മഹാകൈലാസാധിപത്യം മഹാസാമ്രാജ്യം അതിനെ തന്നെ
ഉള്ളവൾ അതിനെ തന്നെ ഭരിക്കുന്നവളാണ്. അല്ലാണ്ട് ചെറിയൊരു സാമ്രാജ്യം ഭരിക്കുന്ന ഒരു രാജ്ഞി എന്നുള്ള അർത്ഥമല്ല. ശ്രീമത് സിംഹാസനേശ്വരി, ശ്രീ മഹാരാജ്ഞി എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെയുള്ള ഒരു അർത്ഥമാണ്. സാമ്രാജ്യം എന്ന് പറയുന്നത് എൻ്റെയർ മൾട്ടിവേഴ്സസ് ഉള്ള ഈ ബ്രഹ്മാണ്ട കട മുഴുവനാണ്. അത് മുഴുവനാണ് അവളുടെ സാമ്രാജ്യം. അതിന്റെ പാലനമാണ് അവൾ ചെയ്യുന്നത്. ആത്മവിദ്യ, ആത്മജ്ഞാന സ്വരൂപിണി, ആത്മവിദ്യ, ബ്രഹ്മസ്വരൂപത്തെ ഉപദേശിക്കുന്ന ബ്രഹ്മവിദ്യ. വിദ്യ എന്ന പേര് തന്നെ ആ ദേവത ഒരു സ്ത്രീയാണ് എന്ന് കാണിക്കുന്നു. വിദ്യ എന്ന സ്ത്രീയാണ്. കേനോപനിഷത്തിൽ ഇന്ദ്രന് ബ്രഹ്മജ്ഞാനം ഉപദേശിച്ചത് ആരാ? ഉമയാണ്. ദേവിയാണ് ഉപദേശിക്കുന്നത്. തുരിയ ഗായത്രി സ്വരൂപിണിയായവളാണ് ആത്മവിദ്യ. ആ തുരിയ ഗായത്രിനെ ഒന്ന് കാണാൻ, ഒന്ന് ദർശിക്കാൻ, ഒരു സ്വപ്ന ദർശനത്തിലെങ്കിലും ഒന്ന് കാണാൻ ഭാഗ്യമുണ്ടായ ആളുകളെ ഒന്ന് ആലോചിച്ച് നോക്കണം. അവരെത്ര ഭാഗ്യവാന്മാരാണെന്ന്. സാധാരണ ദൃശ്യങ്ങൾ കണ്ട് ഓടി നടക്കുന്ന ഈ അനവധി പശുപ്രായരായ ആളുകളുടെ ആ തുരിയ ഗായത്രി സ്വരൂപത്തിനെ ഒരു സ്വപ്നത്തെങ്കിലും ഒരിക്കലെങ്കിലും കാണാൻ ഭാഗ്യമുണ്ടായവർ മഹാഭാഗ്യം ചെയ്തവരാണ്. അവർ ആത്മവിദ്യ ലഭിച്ചവരാണ്. നേരിട്ട് ദേവി തന്നെ ആത്മവിദ്യ ഉപദേശിച്ചു കൊടുത്ത ഭാഗ്യവാന്മാരാണ് അവര്. അവരെയൊക്കെ റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കാത്തത് ഈ സമൂഹത്തിന്റെ ഒരു എന്താ പറയാ, അപച്യുതി എന്ന് പറയണം. സമൂഹത്തിന് താഴ്മ വരുമ്പോഴാണ് അവരെയൊക്കെ റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കാതെ പോകുന്നത്. എട്ടെഴുത്തുള്ളതാണ് ആത്മവിദ്യ. ഗുരുവന്ദനം ചെയ്യുമ്പോഴും ശ്രീവിദ്യാ സന്ധ്യാവന്ദനത്തിലും മഹാഷോഡാന്യാസത്തിന്റെ അവസാനത്തിലും ആത്മാഷ്ടാക്ഷര വിദ്യാപ്രയോഗം നമ്മൾ ചെയ്യണം. അതെങ്ങനെയാണ്, എന്താണ് ഈ ആത്മാഷ്ടാക്ഷര വിദ്യ? ഓം ഹ്ലീം ഹംസ സോഹം സ്വാഹ എന്നുള്ളതാണ് അഷ്ടാക്ഷര വിദ്യ. ഇത് ആത്മ അഷ്ടാക്ഷര വിദ്യ എന്ന് പറയും. ആത്മ പുരുഷൻ, വിദ്യ സ്ത്രീ, ഇത് രണ്ടും ചേർന്നത് ആത്മവിദ്യ. ആത്മവിദ്യയിലും മഹാവിദ്യയിലും വിദ്യ ഒരു ഘടകമാണ്. ഇതിലെ രണ്ടും ചേർന്നതായതുകൊണ്ട് ആത്മവിദ്യ എന്ന് പറയുമ്പോൾ നപുംസകലിംഗമായിട്ട് വരും. സ്ത്രീ സ്ത്രൈണ പുരുഷ ഭേദമില്ലാത്തതായിട്ട് വരും. ഈ ശക്തി എന്ന സ്ത്രീയാണ്. ആത്മാ മഹത് എന്ന് ഗണിത വിധിയിൽ നമുക്ക് ലഭിക്കും വേണം. അപ്പൊ പുരുഷൻ നപുംസകത്വം കൂടെ ഉള്ള സ്ത്രീയോട് ചേർന്നിരിക്കുന്ന പുരുഷൻ, അർദ്ധനാരീശ്വരൻ എന്നർത്ഥമാണ് ആത്മവിദ്യ എന്നുള്ള വാക്കുകൊണ്ട് വരുന്നത്. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ചേർന്നിരിക്കുന്ന ആ യാതൊരു ദ്വന്ദ്വവും ഇല്ലാത്ത അവസ്ഥ, അതാണ് ആത്മവിദ്യ. വളരെ സ്വതന്ത്രമായിരിക്കുന്നവളാണ് വിദ്യ. സ്ത്രീ ശക്തി സ്വതന്ത്രയാണ്. എന്നാൽ ശിവൻ സ്വതന്ത്രനല്ല. ആക്ച്വലി ശിവൻ നിഷ്ക്രിയനായിരിക്കുന്നു. ശിവന് സ്പന്ദിക്കണമെങ്കിൽ ശക്തിയുടെ സഹായം വേണം എന്ന് പറയുമ്പോൾ ശിവൻ സ്വതന്ത്രനല്ലാതാവുന്നു. അങ്ങനെയുള്ള അർത്ഥത്തിലും ശാക്തയന്മാർ ഇതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. മഹാവിദ്യ, മഹത്തായ വിദ്യ, സർവാനർത്ഥ നിവാരണത്താലാണ് മഹത്വം ലഭിക്കുന്നത്. ആത്മവിദ്യയാണ് മഹാവിദ്യ അഥവാ ബ്രഹ്മവിദ്യ. മഹത് എന്ന നപുംസകവും വിദ്യ എന്ന സ്ത്രീലിംഗവും ചേർന്നതാണ് ഇവിടെ മഹാവിദ്യ. നവദുർഗാ വിദ്യയെയാണ് മഹാവിദ്യ എന്ന് പറയുന്നത്. സപ്തശതിയുടെ അംഗമായ കവചത്തിൽ നവവിദ്യകൾ ആരൊക്കെയാണ്? ഒന്ന് ശൈലപുത്രി, രണ്ട് ബ്രഹ്മചാരിണി, മൂന്ന് ചന്ദ്രഖണ്ഡ, നാല് കുഷ്മാണ്ഡ, അഞ്ച് സ്കന്ദമാത, ആറ് കാത്യായനി, ഏഴ് കാലരാത്രി, എട്ട് മഹാഗൗരി, ഒമ്പത് സിദ്ധിദാത്രി. വേറെ ഒരു പക്ഷഭേദം എന്താന്ന് വെച്ചാല് ചണ്ഡി നവാക്ഷരി വിദ്യയാണ്, നവദുർഗാ വിദ്യയല്ല, ചണ്ഡി നവാക്ഷരി വിദ്യയാണ് മഹാവിദ്യ എന്നും ഒരു അഭിപ്രായമുണ്ട്. പക്ഷെ ഭൂരിപക്ഷക്കാരും നവദുർഗയാണ് മഹാവിദ്യ എന്ന് അംഗീകരിക്കുന്നു. ഇതിൽ ഈ കാത്യായനി രൂപം, കേരളത്തിൽ ഒരു നിരവധി ക്ഷേത്രങ്ങളിൽ കാത്യായനി രൂപമായിട്ടാണ് ദേവിയെ പൂജിക്കുന്നത്. ശ്രീവിദ്യ, ശ്രീവിദ്യ പഞ്ചദശി സ്വരൂപ, പഞ്ചദശി വിദ്യാസ്വരൂപിണിയായ ദേവി. വിദ്യയെ ക്രമത്തിൽ നാലായിട്ട് നമുക്ക് ഭാഗിക്കാം. അത് ഒന്ന് യജ്ഞവിദ്യ. യജ്ഞവിദ്യ കർമ്മ സംബന്ധമാണ്. യജ്ഞത്തിനനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിദ്യയാണ് യജ്ഞവിദ്യ. മഹാവിദ്യ, അത് ഉപാസന സംബന്ധമാണ്, ധ്യാനിക്കേണ്ട ഉപാസിക്കേണ്ട വിധമാണ് മഹാവിദ്യ. ഗുഹ്യവിദ്യ, അത് രഹസ്യമന്ത്രങ്ങളെ ധ്യാനിച്ച് അറിഞ്ഞ് പ്രയോഗിക്കേണ്ട വിധമാണ്. നാലാമത്തത്, പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ആത്മവിദ്യ, അത് ബ്രഹ്മവിദ്യ. ഇങ്ങനെ നാല് തരത്തിൽ ഉള്ള വിദ്യകൾ നമുക്കറിയാം. നമുക്ക് ഇന്ത്യക്കാർക്ക് അറിയാം ഇവയെല്ലാം തന്നെ ദേവീ രൂപങ്ങൾ തന്നെയാണ്. നാല് തരത്തിലുള്ള വിദ്യ ആയാലും ദേവീ രൂപം തന്നെയാണ് എന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്. യജ്ഞവിദ്യ മഹാവിദ്യ, മുഹ്യവിദ്യാച ശോഭനി, ആത്മവിദ്യാച ദേവീത്വം വിമുക്തി ഫലദായിനി, അന്വീക്ഷികി ത്രയീ വാർത്താ ദണ്ഡനീതിസ്ത്വമേവച.
മാത്രമല്ല അന്വേഷിക്കുകയും ത്രയിയും വാർത്തയും ദണ്ഡനീതിയും ഒക്കെ നീ തന്നെയാണ്, എല്ലാ അറിവും നീ തന്നെയാണ് എന്നാണ് വിഷ്ണു പുരാണത്തിൽ ദേവിയോട് പറഞ്ഞിരിക്കുന്നത്. ത്രിപുര താപിനി ഉപനിഷത്തിലെ പഞ്ചദശി മന്ത്രത്തിന്റെ ഓരോരോ കൂടവും ഗായത്രി മന്ത്രത്തിന്റെ അർത്ഥം ഉൾക്കൊണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിത്യാഠ ഷോഡശി കാരണവം ആറർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഭാസ്കരരായൻ വരിവസ്യാരഹസ്യത്തിൽ 15 അർത്ഥം പറഞ്ഞിട്ടുണ്ട്. പല ഉയർന്ന അർത്ഥങ്ങൾ ഏതാനും അക്ഷരങ്ങൾ കൊണ്ട് സംവദിക്കുന്ന വിദ്യയാണ് ശ്രീവിദ്യ. അതിൽ ഓരോന്നിലും അസംഖ്യം അനന്തം അർത്ഥങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ട്. ത്രിശതിയുടെ ഫലശ്രുതിയിൽ അതുകൊണ്ടാണ് മോക്ഷൈക ഹേതു വിദ്യാസ ശ്രീവിദ്യൈവ ന സംശയ എന്ന് പറഞ്ഞിരിക്കുന്നത്. മോക്ഷം കിട്ടണോ, ശ്രീവിദ്യയെ കിട്ടണം എന്ന് ത്രിശതിയുടെ ഫലശ്രുതിയിൽ പറഞ്ഞിരിക്കുന്നത് മോക്ഷകാരണി ദേവി മാത്രമായതുകൊണ്ടാണ്. ആത്മവിദ്യയും ബ്രഹ്മവിദ്യയും ദേവി തന്നെ ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കാമസേവിത, മഹാകാമേശൻ എന്ന കാമനാൽ ഉപാസിക്കപ്പെട്ടവളാണ് കാമസേവിത. കാമേശ്വര കാമേശ്വരിമാർ പരസ്പരം ഗുരുവും ശിഷ്യരുമായിട്ട് വിദ്യ ഉപദേശിക്കുന്നവരാണ്. മന്ത്രശാസ്ത്രങ്ങളിൽ ഇത് വളരെ പ്രസിദ്ധമാണ്. കാമേശ്വരൻ കാമേശ്വരിക്കും കാമേശ്വരി കാമേശ്വരനും പരസ്പരം ഗുരുവും ശിഷ്യനുമാണ്. ഒരു പ്രത്യേക രീതിയാണ് ആ താന്ത്രിക് മെത്തേഡ്. അത് ഇവിടെ പറയാൻ പറ്റുന്ന ഒരു സംഗതിയല്ല, പക്ഷെ അതങ്ങനെയാണത്. ത്രിശതി സ്തോത്രം രണ്ടുപേരും ചേർന്നിട്ടാണ് രചിച്ചതെന്ന് ത്രിശതിയുടെ പൂർവഭാഗത്തില് പറഞ്ഞിരിക്കുന്നുണ്ട്. കാമൻ എന്നത് അനങ്കൻ അഥവാ ശരീരമില്ലാത്ത അവസ്ഥയാണ്. പഞ്ചദശി വിദ്യാഭേദങ്ങളിൽ ഒന്നായ കാതി വിദ്യയ്ക്ക് മന്മഥനാണ് ഋഷി. സേവിത എന്നതിന് മണി പോലെ ഒരു നൂലിൽ കോർക്കപ്പെട്ടവൾ എന്നൊരർത്ഥം ഒരു പുസ്തകത്തിൽ പറഞ്ഞു കാണുന്നു. അരുണോപനിഷത്തില് ജനഗോഹ വൈദേഹ അഹോരാത്രൈ സമാജകാം പുത്രോ നിര്യുത വൈദേഹ അജേത യശ്ചേതന. ഈ മന്ത്രത്തിന്റെ ശ്രീലക്ഷ്മീധര വ്യാഖ്യാനം സൗന്ദര്യലഹരിയുടെ ശ്ലോകം 32 ഇതിനെ പരാമർശിച്ചിട്ടുണ്ട്. ഈ ഇതിനെ കുറിച്ചിട്ട് ശ്രീഭാസ്കരരായരും തന്റെ ഭാഷ്യത്തിൽ ഇത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മിപുത്രനായ മന്മഥൻ ശരീരമില്ലാത്തവനാണ്, അനങ്കനാണ്. അവന് ഒരു മണി കിട്ടി, ഒരു രത്നം. അതിനെ വിരലില്ലാതെ, അങ്കല്യല്ലോ, വിരലില്ലാതെ ആ രത്നത്തെ അവൻ നൂലിൽ കോർത്തു. കഴുത്തില്ലാത്ത അവൻ ആ രത്നത്തെ മാലയായി അണിഞ്ഞു. നാവില്ലാതെ അവൻ അതിനെ രുചിച്ചു രസിച്ചു. ആ അനങ്കനെ അറിയാതെ ഈ നഗരത്തിലേക്ക് ആർക്കും പ്രവേശിക്കാനാവില്ല എന്നാണ് അതിൻ്റെ ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോ ബാഹ്യമായിട്ട് ശ്രീചക്ര പൂജ ചെയ്യുന്നവരെ മന്ത്രദ്രഷ്ടാവായ ഋഷി മന്മഥനെ അറിഞ്ഞ് പൂജിക്കണം. മനസ്സിൽ ജനിച്ചവനാണ് മന്മഥൻ. ആ മനസ്സിൽ ജനിച്ച മന്മഥനെ ഏറ്റവും രഹസ്യമായ വ്രതം ശിവശക്തി സാമരസ്യത്തെ അറിയൽ എന്നതാണ് അവൻ്റെ വ്രതം. അത് പക്ഷെ ദേഹത്തിൻ്റെ അല്ല, വിദേഹത്തിന്റെ മാനസികമായ ഉപാസനാക്രമമാണ്. അതുകൊണ്ടാണ് ജനഗോഹ വൈദേഹ എന്ന് പറഞ്ഞത്. അത് ദേഹത്തിന്റെ അല്ല, വിദേഹമായ അവസ്ഥയുടെ മാനസികമായ ഒരു ഉപാസനാക്രമത്തിലാണ് ഈ ശിവശക്തി സാമരസ്യം സംഭവിക്കുന്നത്. അപ്രകാരമുള്ള കാമനാൽ അനങ്കനാൽ ഉപാസിക്കപ്പെട്ടവൾ പഞ്ചദശിയിൽ ആവർത്തിതമായ എഴുത്തുകളൊക്കെ നമ്മൾ നീക്കി നീക്കി നോക്കിയാൽ ആകെ 9 എഴുത്തേ വരുള്ളൂ. ഈ 9 അക്ഷരത്തിനും 12 നാമം വീതം അഷ്ടോത്തര ശതനാമങ്ങൾ മഹാലക്ഷ്മിയാൽ പുത്രനായ കാമന് ഉപദേശിക്കപ്പെട്ടു എന്ന് ത്രിപുരാരഹസ്യത്തിൽ കാണാം. ആ പുത്രൻ മഹാലക്ഷ്മിയുടെ പുത്രനാണ് കാമൻ. അപ്പൊ മഹാവിഷ്ണുവിന്റെ ഛായയോടുകൂടിയുള്ളവനാണ്. നമ്മുടെ ഇതിലെ ഭാഗവതത്തില് പ്രദ്യുമ്നനാണ് കാമൻ അവതരിക്കുന്നത്. രുക്മിണിയിൽ പ്രദ്യുമ്നനായിട്ട് അവതരിക്കുന്നത് കാമനാണ്. അപ്പൊ ആ കൃഷ്ണന്റെ വിഷ്ണുവിന്റെ മകനായിട്ടാണ് കാമനെ നമ്മൾ സങ്കല്പിക്കുന്നത്. ത്രിശതി 145 നാമം കാമസഞ്ജീവനി എന്നാണ് കാണുക. അതിന്റെ ആ നാമത്തിന്റെ പേര് കാമ സഞ്ജീവനി. കാമന് സഞ്ജീവനി ആയവളാണ്. സൗന്ദര്യലഹരി കാമന്റെ ഉപാസനയും ദേവിയുടെ അനുഗ്രഹവും എല്ലാം നല്ലോണം വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്.